Hello friends, welcome back to my channel. In the Kanika Mother, the friend open button kurtiana, lining illade, petan stitch a button or kurti. Binyanivide, render meter tuniana at the tilade. Sadan or normal type alkadambatia kurtiana, render meter tuni, grape in the tuniana at the tilade. Sadan shudarnaka markina the bole, nali layer item marki go to the tender. ഇതിന്റെ മുകളിലോട്ടായിട്ട് നമ്മൾ ടോപ്പ് വെച്ചെടുക്കാം ഏതിന്റെ അളവാണ് ആ ഒരു ടോപ്പ് നമുക്ക് ഇതിന്റെ മുകളിലോട്ടായിട്ട് கரெക്റ്റ് ആയിട്ട് വെച്ചെടുക്കാം ലെങ്ത് എനിക്ക് ഫുൾ ആയിട്ട് ഞാൻ എടുക്കുന്നുണ്ട് ഇനി നമുക്ക് ഈ கரெക്റ്റ് അളവിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം സെയിം അളവിൽ വളരെ സിമ്പിൾ ആണ് ഇനി നമുക്ക് ഷോൾഡറിന്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം അതിനു ശേഷം ഈ ഡ്രസ്സ് നമ്മൾ എടുത്തു മാറ്റാം അതിനു ശേഷം ഷോൾഡർ എത്രയാണോ ഉള്ളത് നോക്കാം 8 ഇഞ്ച് ആണ് ഷോൾഡർ ഉള്ളത് ആ 8 ഇഞ്ചിനെ നമുക്ക് താഴോട്ട് മാർക്ക് ചെയ്തു കൊടുക്കാം ആം ഹോളിനെ 8 ഇഞ്ചിനെ മാർക്ക് ചെയ്തു കൊടുക്കാം നമുക്ക് ഇതൊന്ന് കർവ് ഷേപ്പിൽ ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം ഇനി നമുക്ക് Front kaito kaita galam, rende kalinch aki kudukana pine kaiter kam da kaita randra friend kaita markedurka katriano friend kaita lade at the markedurka namke the shape pedurka round shape pili the pole in the shape pedurka in the namuku vanda the Thai bagum, Thai verna, the kurti round shape pilana, Thai bagilla, then yan the Sadarna, just 2 inch matrana, round day another Sadala kurti kundan the pola, or 2 inch, round day the yan it, the boy on the shape pedite, cut in there. In Namukka, the cuttay on a vanda, the cuttay in the Munilite, Namki and Dinji Tayel Tumbu Munno to each tana cuttay under there, at the Sradikana Namipa correct shape in Davada, Kurti and Alavana at the Tilade, and then Namukki and Dinji Munno Taitana take under the cuttay under there. Upon Namukki the cuttay the matam, Nanibada marke the tender, and Dinji Munota kit and a marke the tender. Upon Nanibada cuttay the tender, and Namukka. First, back cut the body separate. Then, the front cut the back cut the piece. The front cut the back the front cut the body part cut the tende in a namuk vanda the front piece editate namuk adone nadikane cut the dodakana adana mumbai namuk sleeve cut the yam back with the bath on the sleeve then with a padanara inch 8 inch sleeve in the round padanana inch armhole പോലെ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് കർവ് ഷേപ്പിൽ വരച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്തു കൊടുക്കാം മാർക്ക് ചെയ്തതിലൂടെ വരച്ച് കൊടുക്കാം അപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ടിംഗ് ഇനി നമുക്ക് വേണ്ടത് ഫ്രണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫ്രണ്ട് നടുക്കൻ ഒന്ന് കട്ട് ചെയ്തു കൊടുക്കണം അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഞാൻ ഇവിടെ രണ്ട് ഭാഗമാക്കിയിട്ടുണ്ട് ഇനി നമുക്ക് ഇതൊന്ന് stitch ചെയ്യാം വേണ്ടിട്ട് ഫ്രണ്ടിൽ ഏക ഒരു 3 ഇഞ്ച് വീതിയിൽ ലെങ്ത് ഉള്ള ഒരു തുണി എടുക്കണം രണ്ട് ഭാഗത്തും ഫ്രണ്ട് ഓപ്പൺ കുർത്തി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് ലൈനിംഗ് ഇല്ലാത്തത് കാണിച്ചിട്ടില്ല അതുകൊണ്ടാണ് ഞാൻ ലൈനിംഗ് ഇല്ലാത്ത ഇതുപോലെ ഒന്ന് കാണിക്കുന്നത് 3 ഇഞ്ച് വീതിയിൽ ഞാൻ ഒരു തുണി വലിയ പീസ് തുണി രണ്ട് പീസ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇത് ഫസ്റ്റ് കട്ട് സ്റ്റിച്ച് ചെയ്തു കൊടുക്കാം ഒരു പീസിന്റെ താഴ്വശത്തായിട്ട് ആ ഒരു പീസ് വെച്ചു കൊടുക്കാം അതിനു ശേഷം ഒരു 1/2 ഇഞ്ച് ഇടവിട്ടിട്ട് ഫുൾ ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തു കൊടുക്കാം
full light thigh pagam vare idupole 4 inch difference le stitch cheyidukkanu vendathu manasilayittu undu nu vicharikkunnu nammude body front body inde oru piece eduthittu adinte thigh vash mosham vashathayitte nammale cut cheyda 3 inch veethilulla tuni vechudukka adin shesham 4 inch difference le idupole stitch cheyidukkanu vendathu thigh pagam vare In Namaka, the friend will take a nulla vashatu take the pole and the stitch the Udukanam. Adim Uri Madaka Madaka, stitching cover the tea, Adanishashur Madakumudi Madaki Godaka. First, Uri Madaka Madaka and the number stitch the cover the tane, Adanishashur Madakumudi Madaki Godaka, and the neck perfect tight with the stitch yambitu. അപ്പോൾ ഞാൻ ഇവിടെ ഇത് ഈ ഒരു ഭാഗം കാണിക്കുന്നണ്ട് മറ്റ് ഭാഗം നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്തു എടുക്കാനാണ് വേണ്ടത് പാദ്യായിട്ട് എന്നെ ചാനൽ കാണുന്നവരെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ് സപ്പോർട്ട് ചെയ്യണേ അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് ले ओरु पावशन इतु पोले स्टिच चेद टुन्ड कंडो वाला रे नीटी आईटे किटो इतु पोल तरन नमक मट्टे वशो स्टिच चेद ओढ़का मिन्याने बड़े रंड बागो इतु पोल स्टिच चेद ओढ़ते टुन्ने इन नमक की रंड पीसन दम्मले उन्हें योजी पी चोड़कना अदन आईटे ओरु पीसन डे मोगले लो टाईटे ओरु पीस वेच चोड़का अदन शेष ഇതിന്റെ മുകളിലോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തു കൊടുക്കാനാണ് വേണ്ടത് അപ്പോൾ നമുക്ക് ഇതുപോലെ ഞാൻ വെച്ചതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് ഫസ്റ്റ് ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാം ഞാൻ ഇവിടെ സിബ് വെക്കണ്ട ഒരു ഭാഗം ഒഴിച്ചു വിടുന്നണ്ട് 3 ഇഞ്ച് അതിനു ശേഷമാണ് സ്റ്റിച്ച് ചെയ്തു കൊടുക്കുന്നത് നിങ്ങൾക്ക് സിബ് ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ മുകളിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാനാണ് വേണ്ടത് ഇപ്പോൾ ഇതുപോലെ ഫസ്റ്റ് ഒരു ഭാഗം താഴെ ഒരു 5 ഇഞ്ച് ഫ്രണ്ട് ഓപ്പൺ ന് വേണ്ടിയിട്ട് വിട്ടിട്ട് ആ ഒരു 5 ഇഞ്ച് വിട്ട സ്ഥലം വരെ സ്റ്റിച്ച് ചെയ്തു കൊടുക്കാനാണ് വേണ്ടത് ക്ലക്കക്കാർക്കൊക്കെ വളരെ ഈസിയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക കമൻ്റ് അറിയിക്കുക പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക എന്നാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റൂ അപ്പോൾ ഈ ഇതുപോലെ ഓപ്പൺ വെച്ചിട്ട് ഈ ഒരു 5 ഇഞ്ച് ഓപ്പൺ വെച്ചിട്ട് ഇത്ര വരെ സ്റ്റിച്ച് ചെയ്തു കൊടുക്കുക അവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക അതിനുശേഷം നമുക്ക് ഇപ്പുറത്തെ വശം സെയിം രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത് ഇതാണ് ഫ്രണ്ട് ഓപ്പൺ കുർത്തിക്ക് ശ്രദ്ധിക്കേണ്ടത് ബാക്കിയൊക്കെ സദാ ചുരിദാർ ചെയ്യുന്നത് പോലെ തന്നെയാണ് അപ്പോൾ ഇവിടെ ഫ്രണ്ട് ഓപ്പൺ വന്നിട്ടുണ്ട് നമുക്ക് ഷോൾഡർ കൂട്ടി കൊടുക്കാനാണ് വേണ്ടത് ഷോൾഡർ തമ്മിൽ കൂട്ടി കൊടുക്കാം ബാക്കിയൊക്കെ സാധാ ടോപ്പ് ചുരിദാർക്ക് തയ്ക്കുന്നത് പോലെ തന്നെയാണ് രണ്ട് ഷോൾഡറും ആദ്യം കൂട്ടി കൊടുക്കാം അപ്പോൾ ഇവിടെ രണ്ട് ഷോൾഡറും ആയിട്ടുണ്ട് നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് വേണ്ടത് അതിനും ഞാനിവിടെ ഒരു 1.5 ഇഞ്ച് വീതിയിലുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട് അതിനെതിരെ ഡബിൾ ഫോൾഡ് ആയിട്ട് മടക്കി കൊടുക്കുക അതിനുശേഷം കഴുത്തിൻ്റെ ബാക്ക് വശത്ത് മോശം വശത്ത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് 4 ഇഞ്ച് തയ്യൽ തുമ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക അതിനുശേഷം ഇത് മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത് ഇത്രയേ ഉള്ളൂ കഴുത്തും സ്റ്റിച്ച് ചെയ്യാൻ അപ്പോൾ നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്യാം ഞാൻ പറഞ്ഞതുപോലെ തന്നെ കഴുത്തിൻ്റെ മോശം വശത്തോട്ടായിട്ട് നമ്മളെടുത്ത പീസിൻ്റെ തുണി ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ 4 ഇഞ്ച് ഡിഫറൻസിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക
കഴുത്ത് ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മൾ സാധാ ഫേസിങ് തുണി മറിച്ചിടുന്ന പോലെ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു പൈപ്പിംഗ് പോലെയാണ് ഉണ്ടാവുക, അത് കഴുത്തിന് മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വളരെ സിമ്പിളാണ്, തുടക്കക്കാർക്കൊക്കെ ഇത് വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അറ്റെത്തുമ്പോൾ നമ്മളിത് കുറച്ച് ഉള്ളോട്ടാക്കിയിട്ട് അതിന് കണക്കായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ കഴുത്ത് കണ്ടോ, ഇനി നമുക്കിത് ഫ്രണ്ടിലോട്ടേക്ക് നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കഴുത്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്തായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കൂട്ടി കൊടുക്കുകയാണ് വേണ്ടത്. ഇതിന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്ലീവ് കൂട്ടുന്നതും ഷേപ്പ് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം ഞാൻ ഇതൊക്കെ കുറേ കാണിച്ചതാണ്. ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ട്യൂട്ടോറിയലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവും ഞാനിവിടെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾ അളവിനെ ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഉണ്ടോ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ബട്ടണും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇനി നമുക്ക് വേണ്ടത് താഴ്ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ചെറിയ രീതിയിൽ ഡബിൾ ഫോൾഡിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് വേണ്ടത്. അതും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുർത്തി ഇവിടെ വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫ്രണ്ട് ഓപ്പൺ ബട്ടൺ കുർത്തി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.